നമസ്കാരം, ഏവർക്കും J&J ആർട്ട് ആൻഡ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് വൂള് അഥവാ കമ്പിളി നൂലും കൊണ്ട് ഒരു ക്രാഫ്റ്റ് ആണ്. അതിനാവശ്യമുള്ള സാധനങ്ങള് നമ്മള് കമ്പിളി നൂല് 2 ടൈപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറും ഒരു ബ്ലാക്ക് കളറും. പിന്നെ ഗ്ലൂ വേണം, പിന്നെ ഒരു സൂചി നൂല്, പിന്നെ അതിന് 2 മുത്ത് ആവശ്യമുണ്ട്. ഏത് കളറാണെങ്കിലും ബ്ലാക്കോ, ഞാനിപ്പം പിങ്ക് കളർ എടുത്തിരിക്കുന്നത്, ബ്ലാക്ക് കളറാണ് ഒന്നുകൂടെ ആപ്റ്റ് ആയിട്ടുള്ളത്. സിസേഴ്സ്, റഫ് പേപ്പർ ആവശ്യമുണ്ട്. പിന്നെ കാർഡ്ബോർഡോ ഇതുപോലത്തെ ഒരു ബുക്കോ എന്തെങ്കിലും, ഒരു നീളമുള്ള കാർഡ്ബോർഡോ ബുക്കോ എന്തെങ്കിലും ഒരു ഐറ്റം. ഞാൻ എടുത്തിരിക്കുന്ന ഈ ബുക്കില് നമ്മൾ ആ വൂളിന്റെ ഒരു അറ്റം വെച്ച് ഇങ്ങനെ ചുറ്റി എടുക്കുകയാണ്. ചുറ്റി നല്ല തിക്കായിട്ടെടുക്കണം. ഒരു 20-25 ചുറ്റോളം വരാം, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നല്ല തിക്കായിട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ ചുറ്റി നമ്മൾ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഏകദേശം ഈ നൂലിങ്ങനെ ചുറ്റി തീരാറായി. ഇനി അത് ചെയ്യേണ്ടത്, നമുക്ക് സിസേഴ്സ് എടുത്തിട്ട് ഇതിന്റെ ഈ ഭാഗവും കട്ട് ചെയ്യണം. നമ്മൾ നടുക്കൂടെ ഒരു കെട്ടിടുക ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ ബ്ലാക്ക്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്ലാക്ക് വൂള് ഇതുപോലെ ഒരു 10-20 ചുറ്റോളം ചുറ്റണം. നല്ല തിക്കായിട്ട് വരണം. ഇവിടുന്ന് നമ്മൾ ഈ ഒരറ്റത്തുനിന്ന് നമ്മൾ മുറിക്കണം. വൂള് രണ്ടും നമ്മളിങ്ങനെ എടുത്തിട്ട് ഒന്ന് ക്രോസ് ആകൃതിയിൽ വെക്കണം. അതിനുശേഷം നമ്മൾ വേസ്റ്റ് പേപ്പർ എടുക്കാൻ പറഞ്ഞില്ലായിരുന്നു. വേസ്റ്റ് പേപ്പർ ഇതുപോലെ ഒരു ബോള് ആകൃതിയിൽ ഉരുട്ടിയിട്ട് ഇതിന്റെ നടുക്ക് വെക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പൊതിയണം. ഇതിനെ ഇങ്ങനെ പൊതിഞ്ഞ് ഈ 2 സൈഡിൽ നിന്നും പൊതിയണം. പൊതിഞ്ഞ് ലൂസ് ആകാൻ പാടില്ല. ശേഷം നമ്മള് ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് അതിന്റെ ബീക്കാണ് ചുണ്ടല്ലേ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. ഫിക്സ് ആയിട്ടിരിക്കണം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം. വേണമെങ്കിൽ അലങ്കാരത്തിന് ഇങ്ങനെ കിടക്കുന്നത് നല്ലതാ. ഇല്ലെങ്കിൽ കുറച്ച് വാല് നമ്മൾ മുറിച്ച് കളയുന്നതും നല്ലതാ, കുഴപ്പമില്ല. എന്നിട്ട് ഇതിൽ കാല് ഫിറ്റ് ചെയ്യണം, അറ്റാച്ച് ചെയ്യണം. ആ കാലുകൂടെ ഫിറ്റ് ചെയ്തിട്ട് നിലത്തുറച്ച് നിൽക്കുന്ന രീതിയിൽ എടുത്താൽ നമ്മുടെ കറക്റ്റ് നമ്മുടെ ആംഗ്രി ബേർഡ് റെഡി ആയിട്ടുണ്ട്.